Hello friends, welcome back to Samuchis. In the recipe, ഒരു മത്തി മുളക് കറിയാണ്. മത്തി ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തിട്ടാണ് കറി തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് മത്തി വറുത്ത മുളക് കറി തയ്യാറാക്കുന്നത് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് മത്തി ഒന്ന് വറുത്തെടുക്കണം. അതിനാവശ്യമായ മസാല തയ്യാറാക്കി എടുക്കാം. ഞാൻ ഇവിടെ ഒരു 12 മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ കഴുകി വൃത്തിയാക്കി ഇതേപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്യാനുള്ള ഒരു മസാല റെഡിയാക്കി എടുക്കണം. അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. പാത്രത്തിലേക്ക് ഒരു 1/2 teaspoon മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 teaspoon കുരുമുളക് പൊടി, 1/2 teaspoon മുളക് പൊടി, 1/2 teaspoon ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 teaspoon ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ചത്, പിന്നെ ഇതിനാവശ്യമായ ഉപ്പ്, 1 teaspoon വിനിഗർ. വിനിഗറിന് പകരം നാരങ്ങാ നീരുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് 1 spoon വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാം. മസാല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയും മത്തിയിലേക്ക് തേച്ച് പിടിപ്പിച്ചെടുക്കാം. അപ്പം ഞാനിതൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കട്ടെ കേട്ടോ. മസാല മത്തിയിൽ തേച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു 10 minutes നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുത്തിട്ട് കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു 10 minutes കഴിയട്ടെ. മത്തി മസാല പറ്റി വെച്ചിട്ട് ഒരു 10 minutes കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിവിടെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മത്തി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ മുഴുവൻ മത്തിയും ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മത്തി പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോഴത്തേനും മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡും തിരിച്ച് മറിച്ചുമിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ കേട്ടോ. ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മത്തിയുടെ രണ്ട് സൈഡും ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനിത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു ചട്ടി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 spoon എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ ഫ്രൈ ചെയ്തെടുത്ത എണ്ണ തന്നെ ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അത് 1 spoon ഒഴിച്ചു കൊടുക്കുക. ഇത്രയും ഒഴിച്ചാൽ മതി, കൂടുതലൊന്നും ഒഴിക്കേണ്ട. മത്തി ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നതല്ലേ, അപ്പോൾ എണ്ണ കുറച്ച് മതി. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 teaspoon ഉലുവ ചേർത്ത് കൊടുക്കുക. 1 tablespoon ഇഞ്ചി ചെറുതായി മുറിച്ചത്, 1 tablespoon വെളുത്തുള്ളി. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഇതേപോലെ 1 സവാളയുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് വഴറ്റി കൊടുക്കുക. സവാളയ്ക്ക് പകരം ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. വഴറ്റി കൊടുക്കുക. അടുത്തായിട്ട് അതിനകത്തേക്ക് ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതേപോലെ ഒന്ന് കുളന്ന് വെച്ചിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക. ഈ സമയം ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇതെല്ലാം ഇവിടെ വാടി വന്നിട്ടുണ്ട്. നമുക്കിനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ മസാലപ്പൊടികളെല്ലാം കരിഞ്ഞു പോകും. ചട്ടിയാണ്, അപ്പോൾ ഭയങ്കര ചൂടാണ്. 1/4 teaspoon മഞ്ഞൾപ്പൊടി, 1/2 tablespoon മുളക് പൊടി, 1 teaspoon കുരുമുളക് പൊടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയുടെ പച്ചമുളക് മാറുന്നത് വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത്, ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണ്. കരിഞ്ഞു പോകാതെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. മസാലയുടെ പച്ചച്ചുവയൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കറിക്ക് ആവശ്യമായ പുളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കഷ്ണം പുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 cup വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ കറക്കായിട്ടുണ്ടോയെന്ന് നോക്കണം. പോരാതെ ഒരുവണ്ണേ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തിളച്ചൊന്ന് നോക്കാം.
I will put it on the side of the side. We will add a chodka. This is the same thing. Thank you.